നമസ്കാരം, ഞാൻ മൃണാൾ. ഭുവനേശ്വർ വരെ പോയ സ്ഥിതിക്ക് കൊണാർക്കിലെ സൺ ടെമ്പിൾ കാണാതെ വരാൻ പറ്റുമോ? ഭുവനേശ്വറിന് തൊട്ടടുത്താണ്, ഒരു ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. ഏതൊരു വളരെ തിരക്കുള്ള അമ്പലവും പോലെ തന്നെ ആ വഴി അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, കാരണം വണ്ടികളൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ. ഇതൊരു ഷോർട്ട് കട്ടാണ്. ഇതാണ് ഒരു വണ്ടി വഴി ഏറ്റവും എളുപ്പത്തിൽ സൂര്യക്ഷേത്രത്തിന് അടുത്തെത്താനുള്ള വഴി. അമ്മയുണ്ടായിരുന്ന ഇപ്പം ഞാൻ കുടുങ്ങിയാണ്. ഈ ചെടികളുടെ എല്ലാം ഓരോ തണ്ടും കൊണ്ടല്ലാണ്ട് അമ്മ ഇവിടുന്ന് പോവില്ല. സൂര്യക്ഷേത്രമല്ല, ചന്ദ്രക്ഷേത്രം ആയാലും ശരി. ഞാൻ അമ്പലത്തിന് കാവൽ നിൽക്കുന്നതായിരിക്കും അല്ലേ. പാവം, രണ്ടെണ്ണമുണ്ട്, കമ്പനി ഉണ്ടോണ്ട് കുഴപ്പമില്ല, രണ്ടുപേരുണ്ടല്ലോ. ഇതൊരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. ഇത് നമ്മുടെ രാജ്യത്താണ്. ഒരു ഇന്ത്യക്കാരനെ എന്തൊക്കെ കാര്യത്തിൽ അഭിമാനിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ തർക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഒരു ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. ഓ, ഇത്രയും വർഷം മുമ്പ് നമുക്ക് ഇത്രയും ബ്രില്ല്യൻ്റ് ആർക്കിടെക്ചർ ഉണ്ടായിരുന്നു എന്നാലോചിക്കുമ്പോഴേ. ഈ ഒരു കാര്യത്തിൽ ഡൽഹിയിലെ ജമാ മസ്ജിദ് ആയാലും നമ്മുടെ പറശ്ശിനിക്കടവ് ആയാലും വേളാങ്കണ്ണി ആയാലും എപ്പോട്ടേ ആയാലും ഇത് തന്നെയാ സീൻ. എന്തൊക്കെ സാധനങ്ങളെ തൂക്കിയിട്ടിരിക്കുന്നു, വെറുതെ ഒരു വാങ്ങിക്കാൻ തോന്നുന്നു. അമ്പലത്തിൽ പോകാൻ ടിക്കറ്റ് എടുക്കണം. 40 രൂപയാ. ഇതാണ് ടിക്കറ്റ്. ഈ 600 രൂപ ഫോറിനർക്ക് എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പണ്ട് അവരെ നമ്മളെ ചൂഷണം ചെയ്തു, ഇന്നിപ്പോ നമ്മൾ അവരെ ചൂഷണം ചെയ്തു. വെരി ഗുഡ്. അപ്പൊ എനിക്ക് തിരക്കുണ്ട് ഭഗവാനെ കാണാൻ. പൊക്കോട്ടെ പൊക്കോട്ടെ, ഓരോരുത്തർക്കും അവരവരുടെ സമയമാകുമ്പോ ഭഗവാനെ കാണണമല്ലോ. ഇതിനൊന്നും ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ല. ഇതൊരു 10-30 കൊല്ലം മുമ്പ് കന്യാകുമാരിയിൽ വിറ്റ സാധനമല്ലേ. നമ്മുടെ മെട്രോയിലൊക്കെ കാണുന്ന പോലെ ഇതിൽ കൂടി അവർ കയറി വരണ്ടേ. പക്ഷെ അവിടെ നിൽക്കുന്ന ആർക്കും ടിക്കറ്റ് ഇല്ല. അവർ ടിക്കറ്റ് എടുക്കേണ്ട കാര്യം അറിയാതെ ഇവിടെ വന്നതാണ്. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. ഈ യുനെസ്കോ ലോകത്തിൽ ഏറ്റവും നല്ല പ്രധാനമന്ത്രിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സംഭവമല്ല, ഇതുപോലത്തെ ഹെറിറ്റേജ് സൈറ്റ്സ് ഉണ്ടാക്കുന്ന സംഭവമാണ്. കുറേ ഉടായ്പ ടീമുകളുണ്ട് ഇവിടെ, ഗൈഡ് അതിൽ നിന്നൊക്കെ പറഞ്ഞിട്ട്. ഒരെണ്ണത്തിനും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇതിൻ്റെ സ്റ്റെപ്പിന് ഹൈറ്റ് നല്ല കൂടുതലാ. വെറുതെ വഴിയിൽ നിൽക്കല്ലേ, ഫോട്ടോ എടുക്കുക. അത്ര സ്വാഗതം അമ്പലത്തിന് നോക്കി നിൽക്കുക. സ്റ്റെപ്പിന് ഭയങ്കര ഹൈറ്റാണ്. ഈ ഏരിയ മൊത്തം വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ആളവിടെ നിൽക്കുന്നുണ്ട് ഒരു സെക്യൂരിറ്റി. അയാള് അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല, കാരണം ഈ അമ്പലത്തിനെ നശിപ്പിക്കാൻ പല കാലങ്ങളിലും പല പരിപാടികളും നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കാലം സൂക്ഷിച്ച സ്ഥിതിക്ക് ഇനി സൂക്ഷിക്കണമല്ലോ. കൊത്തുപണിയുടെ ഡീറ്റെയിൽസ് നമ്മൾ അത്ഭുതപ്പെടുത്തും. അതോ ഇത് മരത്തിലല്ലല്ലോ കൊത്തുന്നത്, കല്ലിലല്ലേ. ഓ, എത്ര ആളുകളാ. അതൊന്നും ഈ കൊറോണ കാലമായിട്ട് മരത്തിന് നല്ല ആയുസ് ഉണ്ടാവും, കുറേ വർഷത്തെ പ്രായം ഉണ്ടാവും. പക്ഷേ ഈ അമ്പലത്തിൻ്റെ ഈ ആർക്കിടെക്ചറിന് മുമ്പിൽ മരം ചെറിയ കുട്ടിയായിരിക്കും. ഏതാനും 100 വർഷങ്ങൾ ഒന്നും ആർക്കിടെക്ചറിന് പ്രശ്നമല്ല. ഇതിൻ്റെ മുതലാളി ഇവിടെ വെക്കണം. ഈ ഓരോ ചക്രവും 9 അടി 9 ഇഞ്ചാണ്. പക്ഷെ പലതും ദ്രവിച്ചു തുടങ്ങി, പൊട്ടിപ്പോയി തുടങ്ങി. നമുക്ക് ആ ചക്രം വേണമെന്ന് എവിടെ നമ്മൾ കൊടുക്കുമോ? അപ്പാപ്പരല്ല, ആര് പറഞ്ഞാലും തരൂല കേട്ടോ, സാധനം ആവശ്യമുള്ള. കാവലിന് ആനയായിരുന്നല്ല, ഇവിടെ കുതിരയായി. ഇത് ഒരുപാട് റെസ്റ്റോറൊക്കെ ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ. വലിയ പില്ലേഴ്സ് കണ്ടോ, ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കൊല്ലത്രയായി എന്നിട്ട് ഇതിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ അല്ലേ. എന്തൊരു കഴിവായിരിക്കണം അക്കാലത്തെ ശില്പികളുടെ. അവിടെ ഒരു കുട്ടി ഒറ്റയ്ക്ക് നിൽക്കണം, അവളുടെ ഫോട്ടോ മാത്രം ആരും എടുക്കണല്ലോ. അവർക്ക് വിഷമമുണ്ടാവില്ലേ. എൻ്റെ മുകളിൽ ഇപ്പോഴും പണി നടക്കണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ നടന്ന് വരുമ്പോൾ എവിടെയെങ്കിലും ഒരു മരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നല്ല ആൾക്ക് കിട്ടായിരിക്കും. സൂര്യൻ്റെ അമ്പലമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൂര്യൻ നല്ല പണി തന്നുകൊണ്ടിരിക്കുക. എന്ത് വേലി കിട്ടിയാലും നമ്മൾ ചാടി കിടക്കും. നമ്മക്കെന്ത് യുനെസ്കോ, എന്ത് ഹെറിറ്റേജ്, എന്ത് സൈറ്റ്, അങ്ങനെയൊന്നും പ്രശ്നമല്ല. അത് തെലുങ്ക പൂവല്ലേ.
ലെറ്റ്സ് ഗോ. ഇന്നത്തെ കാലത്ത് എസ് എൽ ആർ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്ന പെൺകുട്ടികളോ? ഫോട്ടോഗ്രാഫി ആണുങ്ങളുടെ കുത്തകയൊന്നും അല്ല, പക്ഷേ എൻ്റെ ഭാര്യയൊക്കെ മൊബൈലിൽ ഇങ്ങനെ ഫിൽറ്റേഴ്സ് ഒക്കെ ഇട്ടോ ഫോട്ടോ എടുക്കുക, നല്ല ഭംഗിയതിൽ. ഫോട്ടോഗ്രാഫി എന്ന് മാത്രമല്ല, ഒന്നും ആരുടെയും കുത്തകയല്ല, എല്ലാവർക്കും അവകാശപ്പെട്ടത്. ഈ സ്റ്റെപ്പ് പിന്നെ ഉണ്ടാക്കിയതായിരിക്കും, ഇതിന് സാധാരണ ഹൈറ്റേ ഉള്ളൂ. അതിനകത്ത് സ്റ്റെപ്പുകളുണ്ടല്ലോ, പലതും 40 സെന്റിമീറ്റർ ഒക്കെ ഉണ്ട്. എന്തോ പൈസ മേടിക്കാനുള്ള പരിപാടിയാണ്. ഹൈ അല്ലേ കോണൈസ്. ആ പൈസ മേടിച്ച് അനുഗ്രഹം കൊടുക്കുന്ന പരിപാടി വരുന്നുണ്ട് കേട്ടോ. ഒരു പൈസ കൊടുത്തു, എത്ര അനുഗ്രഹം കിട്ടിയാവോ? ആ മാവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഉള്ളൂ, മാങ്ങയില്ലല്ലോ എന്ന്. ഇണ്ടിട്ടോ കോവിഡ് കാലത്ത് സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിന് പറ്റിയ വഴിയേത്? ആരുമില്ല, ഒരാളുണ്ടല്ലേ, കുഴപ്പമില്ല, അത് നല്ല ദൂരമുണ്ട്. മറ്റേ വഴിയിൽ എന്തൊരു തിരക്കല്ലേ. ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ പോയത് പാവം. സന്തോഷം എന്ന് പറയുന്ന ആളോട് ഭയങ്കര സ്നേഹമുള്ള ആരോ ഒരാൾ ഇവിടെ ഉണ്ട്, എല്ലാത്തിൻ്റെയും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരെന്തിനാണോ അവിടെ ഇരിക്കുന്നത്, നമുക്ക് പോവാം. നമ്മളെ വണ്ടി എവിടെയുണ്ട്? കണ്ടാ നിൽക്കണാണ്ട, വരുന്നടാ ഞാൻ. ഇവിടെ എത്തിയപ്പോഴേക്കും ചോക്ക് തീർന്നു തോന്നുന്നു, സന്തോഷം എഴുതിയപ്പോഴേക്കും സാധനം തീർന്നു. ഇവിടെ ചോക്ക് മേടിക്കാൻ പോയിട്ടുണ്ടോ? ഈ വഴി ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് കൂടി ഉള്ളതാണ്, കണ്ടോ. അതാണ് പോലീസ് സ്റ്റേഷൻ്റെ ഗേറ്റ്. ഈ പോലീസ് സ്റ്റേഷനാണ് ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ. പുരി വരെ വന്നതല്ലേ, നമുക്ക് ബീച്ച് കാണാൻ പോണ്ടേ? പുരിയിലെ ബീച്ചൊക്കെ സിനിമകളിലൊക്കെ വളരെ പ്രസിദ്ധമാണല്ലോ. ഇതാണ് മൂൺ ബീച്ച്, കാറ്റാടിക്കാടും. നമുക്ക് ഇതിന്റെ അതർ സൈഡ് ഓഫ് ദ ബിഡ് നൈറ്റ് നോക്കിയാലോ. അതായത് അത്ര ഗ്ലാമറസ് അല്ലാത്ത ഒരു ഏരിയ. ഞാനും ഈ കാറ്റാടിക്കാടുകളും മണലും ബീച്ചും ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ വന്ന വഴിയിലൂടെ ഒന്ന് തിരിച്ചു പോവുകയാണ്. കാരണം ഞാനൊരു സ്ഥലത്ത് ഒരു സംഭവത്തിന് തുടക്കം കണ്ടു. ഇത് അമ്പലത്തിൽ നിന്ന് സ്ട്രെയിറ്റ് വരുന്ന റോഡാണ്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോയാൽ കാറ്റാടിക്കാടും തണലത്തരും മതിലും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ വഴി തെറ്റിയിട്ട് ഞാൻ നേരത്തെ കുറച്ചിങ്ങോട്ട് വന്നേ, അതുകൊണ്ട് കണ്ടതാണ്. ലെഫ്റ്റിലേക്ക് പോയിട്ട് കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടുത്തെ സാധാരണ മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ്. മീൻ പിടിച്ചും ഒക്കെ ആയിരിക്കും ജീവിക്കുന്നുണ്ടാവുക, കടൽക്കരയല്ലേ. ഒറീസയാണെങ്കിൽ സൈക്ലോണുകൾക്കും അതുപോലെ വെള്ളപ്പൊക്കത്തിനും ബീച്ചിൽ നിന്നുള്ള കാറ്റിനും ഒക്കെ പേര് കേട്ട സ്ഥലമാണ്. ഇവിടെ എയിംസിലും IIT ഒക്കെ പഠിച്ചിരുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കാറ്റത്ത് റൂഫ് പറന്നുപോയിന്ന്, ആസ്പെറ്റോസിൻ്റെ റൂഫ് പറന്നുപോയിന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ബീച്ചിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആളുകളുടെ വീടുകൾ കണ്ടോ, അടച്ചുറപ്പുള്ള വീട് എത്ര പേർക്കുണ്ട്? വളരെ അപൂർവം അല്ലേ. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ജീവിതം ഇന്ത്യയിൽ ഇപ്പോഴും ഇങ്ങനെയാണ്. ഒഡീഷയിൽ എനിക്ക് മുമ്പ് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ 8 രൂപയ്ക്ക് ഒരു കരിക്ക് വാങ്ങിച്ചിട്ടുണ്ട് ഒരു തവണ. 8 രൂപയ്ക്ക് ഒരാൾ ഒരു കരിക്ക് വിൽക്കണമെങ്കിൽ അത് കൃഷി ചെയ്ത് ആൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും? നമ്മുടെ നാട്ടിൽ 30-40 രൂപ കൊടുക്കേണ്ട ഒരു കരിക്ക് കിട്ടാൻ. അപ്പം അത്രേ ഉള്ളൂ പൈസ, അത്രേ വരുമാനം ഉള്ളൂ, അത്രേ ചിലവും ഉണ്ടാവുള്ളൂ ആയിരിക്കും. പക്ഷേ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതമായിട്ടൊന്നും ഒരു കമ്പാരിസൺ പോലും ഇല്ലാതെ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ എന്താ ചെയ്യണ്ടേ, എന്താ അവരോട് പറയണ്ടേന്ന് പോലും മനസ്സിലാവില്ല. ദേ ഒരാൾ അലുമിനിയം പാത്രങ്ങൾ സ്കൂട്ടറിൽ കയറ്റിയിട്ട് വിൽക്കാൻ കൊണ്ടുവന്നതാണ്. ഇത്രയും ഞാൻ ഓടിക്കുന്ന വണ്ടി അത്രയും വലിയ വണ്ടിയൊന്നുമല്ല, MG Hector. ഇത്രയും വലിയൊരു വണ്ടി ഇതിലൂടെ പോകുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ റോഡിൽ വളരെ അപൂർവമായിട്ടേ വണ്ടികൾ പോകുന്നുണ്ടാവുള്ളൂ. മീനിന് വേണ്ടിയിട്ടോ മറ്റോ, ഉണക്ക മീനിന് വേണ്ടിയിട്ടോ മറ്റോ വണ്ടികൾ വരുന്നുണ്ടാവുമായിരിക്കും, ഗുഡ്സ് വണ്ടികളും കാര്യങ്ങളും ഒക്കെ. ഇവിടെ ഈ മീൻ ഉണക്കിയിട്ട് വിൽക്കലാണ് ഇവരുടെ പ്രധാന ജോലികളിലൊന്ന്. ആ അമ്മച്ചി ഒന്നും ഇങ്ങനൊരു വണ്ടി പുറകിലുണ്ടാവുമെന്ന് ഊഹിക്കുക പോലും ഇല്ല, കാരണം ആ റോട്ടിൽ അങ്ങനെ വണ്ടികളൊന്നും വരുന്നുണ്ടാവില്ലായിരിക്കും. ഉണക്ക മീനിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിങ്ങനെ നമുക്ക് വീടുകളുടെ പുറത്ത് കാണാം, ഉണക്കാനായിട്ട് മീൻ, പച്ച മീനിട്ടിട്ട്. അപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വിൽക്കലൊക്കെ ആയിരിക്കും അവരുടെ ഒരു വരുമാനം. നമ്മൾ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഇവിടെ ഒരു ബീച്ചുണ്ട്, ആ ബീച്ചിൽ അത്യാവശ്യം ആളുകളും ഉണ്ട്. പക്ഷേ നമുക്കൊരു ഒരു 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 പൈസ ഇല്ലായ്മ, ഒരു സമൃദ്ധി ഇല്ലായ്മ, ഒരു ചെറിയൊരു ദാരിദ്ര്യം എല്ലായിടത്തും ഈ ഭാഗത്ത് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ, ഇപ്പോൾ ഭുവനേശ്വറിലും ഒക്കെ പോകുന്ന സമയത്ത് ഒഡീഷ വലിയൊരു സമ്പത്തിനൊന്നും കുറവൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും നമ്മൾ ഉള്ളിലോട്ട് പോകും തോറും നമ്മുടെ ആ ഒരു അനുഭവം
ശരിക്കും വേറെയാണ്. സാധാരണ മനുഷ്യന്മാരുടെ ജീവിതം ഓരോ സ്ഥലത്തും ചെന്ന് കാണുമ്പോഴാണ് നമ്മളൊക്കെ വളരെ ഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ പെട്ടവരാണെന്ന് തിരിച്ചറിയുന്നത്.